അദ്ദേഹം ചോദിച്ച കേട്ടില്ലേ, കയ്യിൽ ഒരു ബ്ലേഡ് പോലും ഇല്ലല്ലോ. ഞാൻ ചോദിച്ചു, 19 കേസിൽ പ്രതിയായിട്ടുള്ള ഒരാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് നേരെ നടന്നെടുക്കുമ്പോൾ അവർ തന്നെ പറയുന്നത് പ്രതിഷേധിക്കാനാണ്. ആ പ്രതിഷേധിക്കാൻ ചെല്ലുന്ന ഒരാളുടെ മനോനില, പ്രതിഷേധം എന്നത് വാദത്തിനെടുത്താൽ തന്നെ എന്താണ് മനോനില, അതും ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരാൾ. അപ്പോൾ പിന്നെ അയാളുടെ കയ്യിൽ ഒരു ബ്ലേഡ് പോലും ഇല്ലെങ്കിൽ അയാളെ നിഷ്കളങ്കനായി കരുതണ്ടേ? എന്തെങ്കിലും അപാകത അതിലുണ്ടോ? ഒന്ന്. രണ്ടാമത്തെ പ്രശ്നം, ഇപ്പോ പണ്ട് 164 എടുത്തില്ലാണ് പിണറായി വിജയൻ 164 രീതിയിലുള്ള ഉപദ്രവം അദ്ദേഹത്തെ ഏൽപ്പിക്കില്ല. അത് ഇവരുടെ ഉറപ്പാണ്, ഇവരുടെ ഉറപ്പാണ്. അത് അത് വിശ്വസിക്കണമായിരുന്നു മുഖ്യമന്ത്രി എന്നാണ്, അല്ലെ ഇ പി ജയരാജ്. രണ്ടാമത്തത്, 164 രണ്ടു വർഷം മുമ്പ് എടുത്തില്ലേ? പക്ഷേ എടുത്തിട്ടും അന്വേഷണ സംഘങ്ങൾ അന്വേഷിച്ചിട്ടേ ഇല്ല എന്നാണ് കോൺഗ്രസിന്റെ അക്കാര്യത്തിലുള്ള രണ്ടാമത്തെ വാദം. മൂന്നാമത്തത്, ഇപ്പോൾ ഷാജ് കിരണുമായി ബന്ധപ്പെട്ട് പോലീസ് നടപടികൾ സ്വീകരിക്കാത്തത് സംശയാസ്പദമാണ് എന്നതിന് ആധാരമായ ചില വാദങ്ങളും അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ശ്രീ സജീവനിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി സുനിൽകുമാർ ഒന്ന് ചുരുക്കത്തിൽ, വിശദമായിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനുശേഷം വരാം. ഒന്ന്, ഇവർക്ക് കടാരയോ വടിവാളോ ഒന്നും അതിൻ്റെ അകത്ത് കൊണ്ടുപോകാൻ പറ്റാത്തതിൻ്റെ സങ്കടമുണ്ട്. വിമാനത്തിൽ പൈലറ്റ് അല്ലെങ്കിൽ അവിടുത്തെ ജീവനക്കാർ ഇവർ പറയുന്ന അനുസരിക്കലാണ് ഒന്നാമത്തെ തത്വം. അതനുസരിച്ച് ബോർഡിംഗ് പാസ്സുമായിട്ട് കയറി കഴിഞ്ഞാൽ സീറ്റ് ബെൽറ്റ് ഇടാൻ പറഞ്ഞാൽ ഇടണം. സീറ്റ് ബെൽറ്റ് അടിക്കാൻ മൈക്കിൽ കൂടെ അനൗൺസ്മെൻറ്റ് വരും. വണ്ടി ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അനൗൺസ്മെൻറ്റ് വരും. ഓരോ നമ്പർ പാസഞ്ചറെ വിളിച്ചാണ് ഇറക്കുന്നത്. 1 to 20 ആദ്യം ഇറങ്ങാം. മുഖ്യമന്ത്രി ഉണ്ടാകും, മുഖ്യമന്ത്രിക്ക് ആദ്യം ഇറങ്ങാം. പിന്നീട് ഇറങ്ങേണ്ട പാസഞ്ചേഴ്സിൻ്റെ നമ്പർ ഫ്ലൈറ്റേ വിളിക്കും. ഞാൻ ഫ്ലൈറ്റേ യാത്ര ചെയ്തിട്ടുണ്ട്. 20 മുതൽ 40 വരെയുള്ള യാത്രക്കാർക്ക് ഇറങ്ങാനുള്ള സമയമായി, വിളിക്കുകയല്ലേ. ഇങ്ങനെയല്ലേ വിമാനം പോകുന്നത്? അതിലേറ്റവും പുറകിരിക്കുന്ന ആളുകൾ തള്ളിക്കയറി മുന്നോട്ട് വരുന്നത്, ആ ക്യൂ ആയിട്ട് പോകേണ്ട യാത്രക്കാർ ആ ക്രമത്തിൽ ഇറങ്ങേണ്ടതിന് പകരം തള്ളിക്കയറി മുന്നോട്ട് വരുന്നത് ഏത് ഫ്ലൈറ്റിലെ ചട്ടത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അവർ അസാധാരണമായ പെരുമാറ്റം നടത്തിയാൽ ഏത് നിയമപ്രകാരവും അതിന് മുന്നോട്ട് പോകാൻ കഴിയും. അതാണ് ഒന്ന്. രണ്ട്, സ്വപ്ന 164 സ്റ്റേറ്റ്മെൻറ്റ് കസ്റ്റംസ് കോടതി കൊടുത്തു. എന്തുകൊണ്ട് അന്വേഷണ ഏജൻസി സ്വീകരിച്ചില്ല? നല്ല ചോദ്യമാണ്. ആ ചോദ്യത്തിനാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഉത്തരം പറയേണ്ടത്. എന്താണ് കസ്റ്റംസിൻ്റെ കേസ്? സ്വപ്നയുടെ ലോക്കറിൽ നിന്നും 1 കോടിയോളം രൂപ പിടിച്ചു. ഈ പണം കള്ളക്കടത്തിലൂടെ സംഭരിച്ചതാണ് എന്നാണ് കസ്റ്റംസ് കണ്ടെത്തിയത്. സ്വപ്ന പറയുന്നു, ഞാൻ കള്ളക്കടത്തേ നടത്തിയിട്ടില്ല, ഈ പണം ലൈഫ് മിഷനിൽ കൈക്കൂലിയായി കിട്ടിയതാണ്. അപ്പോൾ ലൈഫ് മിഷൻ്റെ കൈക്കൂലി കിട്ടിയെന്ന് കസ്റ്റംസ് സമ്മതിച്ചാൽ കള്ളക്കടത്ത് കേസ് തീർന്നു. സ്വപ്നയ്ക്ക് കള്ളക്കടത്ത് കേസിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് വേണം? കസ്റ്റംസ് കോടതിയിൽ 164 കൊടുത്തിട്ട് സ്വപ്ന പറഞ്ഞു, അയ്യോ ഇത് ലൈഫ് മിഷൻ്റെ കൈക്കൂലിയാണ്, ഞാൻ കള്ളക്കടത്ത് നടത്തിയിട്ടില്ല. അപ്പോൾ ആ മൊഴി ഇഡി ആവശ്യപ്പെട്ടു. 164 ഇഡി ആവശ്യപ്പെട്ടപ്പോൾ കസ്റ്റംസുകാർ പറഞ്ഞു, ഈ മൊഴി കൊടുക്കരുത്. കാരണം എന്താണ്? ഇവന്മാർ ഞങ്ങളുടെ കേസ് കൊളവാക്കും. ഈ മൊഴി ദുരുപയോഗിച്ചിട്ട് സ്വപ്നയ്ക്ക് രക്ഷപ്പെടാൻ വേണ്ടി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് നടപടി സ്വീകരിക്കുന്നുവെന്ന് അതിൽ എതിർവാദം ഉന്നയിച്ച ആളുകളാണ് കസ്റ്റംസ്. കേരള മുഖ്യമന്ത്രി അഴിമതിക്കാരനാന്നല്ല, കള്ളക്കടത്തുകാരിയായ സ്വപ്ന കള്ളക്കടത്തിലൂടെ സംഭരിച്ച പണമാണ് സ്വപ്നയുടെ ലോക്കറിലുള്ളത്. അതുകൊണ്ട് ഇ ഡി എന്ന് പറയുന്ന കൂട്ടരെ ഈ കേസ്, സ്വർണ്ണ കള്ളക്കടത്ത് കേസ് അട്ടിമറിക്കാൻ നടക്കുന്ന കാപാലിക സംഘമാണ്, നിയമവിരുദ്ധ സംഘമാണ്, ഈ കേസിനെ ഇല്ലാതാക്കുന്ന സംഘമാണ്. ഇത് പറഞ്ഞതാരാണ്? കസ്റ്റംസാണ്. ആ കസ്റ്റംസ് ആ നിലപാടെടുത്തുകൊണ്ട് 164 കോപ്പി പോലും ഇടിച്ച് കിട്ടിയിട്ടില്ല. അങ്ങനെ ഇടിച്ച് കിട്ടാത്ത 164 വേറൊരു രൂപത്തിൽ ഇടിച്ച് വാങ്ങിച്ചു കൊടുക്കാൻ ഒരവതാരമുണ്ടായി. സംഭവാമി യുഗയുഗേ എന്ന് പറഞ്ഞ ഒരു അവതാരമുണ്ടായി. അതാണ് കൃഷ്ണരാജ് വക്കീലിൻ്റെ അവതാരം. ആ അവതാരത്തെ അവിടേക്ക് നയിച്ചത് HRDS ആണ്, അവിടേക്ക് നയിക്കുന്നത് ക്രൈം നന്ദകുമാറാണ്, അവിടേക്ക് നയിച്ചത് PC ജോർജാണ്. ആ കൂട്ടുകച്ചവടത്തിൽ ആരൊക്കെ ഉണ്ട്? എത്രയോ സംഭാഷണങ്ങൾ പുറത്തു വന്നു, എത്രയോ നാളായിട്ട് ഈ ആലോചന നടന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം അറിയാത്തയാളാണോ ബഹുമാനപ്പെട്ട സജീന്ദ്രൻ? അതുകൊണ്ട് ദയവായി മനസ്സിലാക്കുക, നിങ്ങൾ എത്ര കാലം കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കും? നിങ്ങൾ 2 കൊല്ലക്കാലം, അതായത് കേരളത്തിൽ ഭരണത്തുറച്ച ഉണ്ടാകാതിരിക്കാൻ ഈ ഇതിൻ്റെ നേരെ ബലം പ്രയോഗിച്ച് കോലാഹലങ്ങൾ നടത്തി സമരം നടത്തിയിട്ടും ജനങ്ങൾ നിങ്ങളെ വിശ്വസിച്ചില്ല. ഇപ്പോഴും സഖാവ് പിണറായി വിജയനെ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ നാട്ടുകാരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങൾ ഇതിലൊന്നും വിശ്വസിക്കില്ല എന്ന് മാത്രമല്ല, സർക്കാർ അതിൻ്റെ എല്ലാ നടപടികളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരള സർക്കാരിൻ്റെ 900 വാഗ്ദാനങ്ങൾ നടപ്പാക്കാൻ ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സമരമൊന്നും ഞങ്ങളുടെ ഏകാഗ്രതയെ നശിപ്പിക്കാൻ പോകുന്നില്ല, ആ ഉറപ്പ് സർക്കാർ കൊടുത്തിട്ടുണ്ട്. ഇന്നും സർക്കാർ പദ്ധതികൾ വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾ വിവാദങ്ങൾ ഉണ്ടാക്കും, ഞങ്ങൾ വികസനം ഉണ്ടാക്കും. അതാണ് കേരളം.